ഈ വീഡിയോ നമ്മുടെ സാധാരണ മോട്ടോർ, അതായത് വെള്ളമെടുക്കുന്ന മോട്ടോർ വർക്ക് ചെയ്യാതിരിക്കും. വർക്ക് ചെയ്യുന്ന മോട്ടോർ വർക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ പക്ഷേങ്കിൽ വെള്ളം എടുക്കുന്നില്ല. അപ്പം നമ്മൾ നോർമൽ ചെയ്യുന്നത് ഇതിലേക്ക് വെള്ളമൊഴിച്ചതിന് ശേഷം നമ്മൾ ഒന്നുകൂടി വർക്ക് ചെയ്യിക്കും. അതായത് സ്റ്റാർട്ട് ചെയ്ത് നോക്കും. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വർക്ക് ചെയ്യും നോർമലി. പക്ഷേ ഇങ്ങനെയല്ലാതെ വെള്ളം ഒഴിക്കുന്നതോടൊപ്പം വെള്ളം നിൽക്കാതെ ഡയറക്റ്റ് കിണറിലേക്ക് ഒഴുകി പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത് എന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇത്. ഇപ്പോൾ ഈ മോട്ടറിൻ്റെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു വാൽവ് ഞാൻ ക്ലോസ് ചെയ്യുന്ന ആ ഒരു വാൽവ്, ഇത് നമ്മൾ വെള്ളം ഒഴിക്കാനുള്ള വാൽവാണ്. അതിനുശേഷം ഈ റൈറ്റ് സൈഡിൽ കാണുന്ന വാൽവ് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ക്ലോസ് ചെയ്ത് വെക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് ഇത് പൈപ്പ് ലൈനിലേക്ക് കയറിപ്പോവുകയും നമുക്ക് വെള്ളം വെറുതെ വേസ്റ്റായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതിൽ ഒഴിക്കുമ്പോൾ ഇത് ജസ്റ്റ് ക്ലോസ് ചെയ്യുക, ഓൺ ചെയ്യുമ്പോൾ അത് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ നമുക്ക് ചെയ്യാം. അതിന് ശേഷം നമ്മൾ ഈ കിണറിലേക്ക് പോകുന്ന പൈപ്പ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. എന്നിട്ട് ഇത് ഗ്യാസ്കറ്റും ഒക്കെ ലീക്കൊന്നുമില്ലാതെ ഇരിക്കണം. ജസ്റ്റ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി ഇതിൻ്റെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് മോട്ടർ ജസ്റ്റ് വെള്ളം ഒഴിക്കുന്ന ഈ ഒരു ഇതിലാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ഇത് കിണറിലേക്ക് പോകുന്ന പൈപ്പാണ്. ഈ പൈപ്പിലൂടെ വെള്ളം നിറഞ്ഞതിന് ശേഷം നമുക്ക് വെള്ളം സ്റ്റാർട്ട് ചെയ്താൽ വെള്ളം കിട്ടും. ഇത് കിണറിലേക്ക് പോയിരിക്കുന്ന പൈപ്പാണ്. ഇത് നമ്മൾ വെള്ളം ഓണാവാത്തത് കൊണ്ട് ജസ്റ്റ് ഈ പൈപ്പ് എടുത്ത് പുറത്തിട്ടു. ഈ പുറത്തിട്ട് ശേഷം ഇതിൻ്റെ ഏറ്റവും താഴെ കിടക്കുന്ന ഈ വാൽവ്, ഫൂട്ട് വാൽവ് എന്ന് പറയുന്ന ഈ വാൽവ് ഞാനിത് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്തതിന് ശേഷം ഇങ്ങനെയാണ് ഉണ്ടാകുക. അത് ക്യാമറയും ഇതും ഒരുമിച്ച് പറ്റാത്തതുകൊണ്ടാണ് ഇതൊക്കെ എടുക്കാത്തത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ വളരെ വലിയ ലെങ്ത്ത് കൂടുകയും ചെയ്യും. നമ്മളിത് റിമൂവ് ചെയ്തു. ഇതിനകത്ത് ഒരു റബ്ബറിൻ്റെ ഗ്യാസ്കറ്റ്, അതായത് റബ്ബറിൻ്റെ ഒരു വാൽവ് ഇതുണ്ടാവും. ഇതാണ് സംഭവം. ഇതിൻ്റെ ഇത് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക. ഇത് നോർമലി നമുക്ക് വേറെ പുതിയൊരെണ്ണം മേടിക്കാൻ കിട്ടും. ചില സമയങ്ങളിൽ സെയിം സൈസിലുള്ളത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് ജസ്റ്റ് റിമൂവ് ചെയ്തതിന് ശേഷം വാസലിൻ ഉപയോഗിക്കുക. അതേപോലെ തന്നെ നമുക്ക് ചിമ്മിണി ഉപയോഗിക്കുക, അതായത് കെറോസിൻ ഉപയോഗിക്കുക. എന്നിട്ട് നമ്മളിത് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാ മണ്ണും അതിന് തുരുമ്പും ഇതൊക്കെ ക്ലീൻ ചെയ്തു. നല്ല വൃത്തിക്ക് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് നല്ല ശുദ്ധമായ വെള്ളത്തിൽ സോപ്പ് സൊല്യൂഷനിൽ കഴുകുകയും ചെയ്തു. ഇപ്പോൾ ഇതിന് വേറെ കെറോസിൻ്റെ അംശങ്ങളൊന്നുമില്ല. അഥവാ ഈ റബ്ബറിന് വല്ല പൊട്ടലുകളുണ്ടെങ്കിൽ അതെന്തായാലും നിർബന്ധമായിട്ട് മാറ്റേണ്ടതാണ്. ഇതിൽ ഞാൻ വാസലിൻ ഇട്ട് കൊടുത്തു. അതായത് ജസ്റ്റ് ഒന്ന് ഒരു പ്രോപ്പർട്ടി, ക്ലോസിങ് പ്രോപ്പർട്ടി കൂടുതലുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാസലിൻ ഇട്ട് കൊടുത്തത്. അതിനുശേഷം നമ്മുടെ ഇതിൻ്റെ പൂട്ട് വാൽവിൻ്റെ ജസ്റ്റ് ഞാൻ ഗ്രീസ് അല്ലെങ്കിൽ വാസലിൻ എന്ത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. എന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും അത് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അതുകൊണ്ട് ത്രെഡിന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തു. ഗ്യാസ്കറ്റ് നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു റബ്ബർ ഷീറ്റ്, ഇതുപോലുള്ളൊരു ഇതേ തിക്നെസ്സുള്ള റബ്ബർ ഷീറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്കിത് സെയിം അതിന് മേലെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇതിന് ഈ റബ്ബറിനും മേലെ ഞാൻ, അതായത് നേരത്തെ കാണിച്ചതുപോലെ വാസലിനൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഇൻസേർട്ട് ചെയ്യുകയാണ്. ഇത് നോർമലി അതിൻ്റെ പൊസിഷനിൽ, അതിൻ്റെ കറക്റ്റായിട്ടുള്ള പൊസിഷനിൽ നമ്മൾ അതേപോലെ വെച്ചതിന് ശേഷം നമ്മൾ ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം ഇത് മെയിനായിട്ട് നമുക്ക് എയർ ലീക്കേജ് ഉണ്ടാകാൻ പാടില്ല. കൂടുതൽ ലീക്കേജുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇത് ഏറ്റവും അടിയിൽ കിടക്കുന്ന വാൽവാണ്. നമ്മൾ അതേ പൊസിഷനിൽ ഇട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ക്ലോസ് ചെയ്യണം. അതേപോലെ തന്നെ ഇതിൻ്റെ പൈപ്പുകളിൽ ചിലപ്പോൾ മോട്ടറിൻ്റെ വൈബ്രേഷൻ കൊണ്ട് ഈ മോട്ടറിൻ്റെ സൈഡിലൊക്കെ പൈപ്പ് ചില സമയത്ത് ഹോൾസ് ആവാറുണ്ട്, സാധ്യതയുണ്ട്.
പക്ഷേങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വൈബ്രേഷൻ ഒന്നും ഇല്ലാതെ മോട്ടർ ഫിക്സ് ചെയ്യുന്നതാണ് നല്ലത്. ഈ ഫൂട്ട് വാൽവ് നമ്മൾ നേരത്തെ കാണിച്ചത് നമ്മൾ ടൈറ്റ് ചെയ്തു. അതിനകത്ത് വാൽവുകളുമൊക്കെ ഇട്ടതിന് ശേഷം ടൈറ്റ് ചെയ്യുകയാണ്. ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കിണറിലേക്ക് ഇറക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ മോട്ടർ ഓൺ ചെയ്തു. മോട്ടറിൽ നിന്നും വെള്ളം വരാൻ തുടങ്ങി. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ വലിയ ചിലവുകളൊന്നും ഇല്ലാണ്ട് ഫൂട്ട് വാൽവ് മൊത്തം സെറ്റാണ് നോർമൽ മാറ്റാറ്. അത് മാറ്റാതെ തന്നെ നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.